ഹരേ കൃഷ്ണ. അമലാക്ഷി മാതാജി ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവരും ക്യാമറ ഓൺ ചെയ്ത് വെക്കണമെന്ന് മണിഭൂഷണ മാതാജി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനും ക്യാമറ ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത്. ക്യാമറ ഓൺ ചെയ്ത് വെച്ചോളൂ. അപ്പൊ അല്ലെങ്കിൽ ഞാനും ഓൺ ചെയ്യണ്ടെന്നാണ് നിർദ്ദേശം. ഇപ്പോഴും പലരും ഓപ്പൺ ചെയ്തിട്ടില്ല. മാതാജി, എനിക്കൊരു കാര്യം, എന്റെ പേഴ്സണൽ കാര്യം, ഒരു കാര്യം ലാസ്റ്റില്, ഇപ്പോഴല്ല. ഹരേ കൃഷ്ണ. ക്ലാസ് കഴിഞ്ഞിട്ട് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിന് അനുഭവം ഉണ്ടായി, അത് പറയാനായിരുന്നു. ശരി. അപ്പൊ നന്നായിട്ടുണ്ടായിരിക്കും അല്ലേ? അതെ. ഇന്നലെ രാവിലെ 6 മണിക്ക് എനിക്ക് ഒരു കുഞ്ഞിനെ കിട്ടി. എന്റെ ഭാര്യ പ്രസവിച്ചു ഒരു കുഞ്ഞ്. അപ്പൊ എനിക്ക് ഇതിൽ പങ്കെടുക്കാമോ എന്നും കൂടി ചോദിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ ചോദിച്ചു. എല്ലാം ചെയ്യാം. അതെ അല്ലേ? എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നമുക്ക് സംസാരിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ക്ലാസ് കഴിഞ്ഞിട്ട്. ഹരേ കൃഷ്ണ. നമ്മളപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഹരേ കൃഷ്ണ ഈശോപനിഷത്ത്. ഈശോപനിഷത്തില്
അവതാരിക. ആ അവതാരികയില് നമ്മൾ കുറെ അധികം പഠിച്ചു കഴിഞ്ഞു അല്ലേ? കൃഷ്ണ നമുക്ക് അതില് 2-3 ചാർട്ടൊക്കെ ഉള്ളൂ ഇനി പഠിക്കാനായിട്ട്. ഇത് നമ്മൾ പഠിച്ചത് ശ്രുതി പ്രസ്ഥാനം, സ്മൃതി പ്രസ്ഥാനം അല്ലെ, ന്യായ പ്രസ്ഥാനം പഠിച്ചു കഴിഞ്ഞു. അടുത്ത് ഇവിടെ നമ്മൾ വേദങ്ങൾ മുതൽ ഭാഗവതം വരെ എന്ന് പറയുമ്പോൾ നമ്മൾ പല പല കാണ്ഡങ്ങളായിട്ട് ഇതിനെ പഠിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വേദങ്ങൾ എന്ന് പറയുന്ന കർമ്മകാണ്ഡമാണ്. പല പല അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങളുടെ ശേഖരമാണ് വേദങ്ങൾ. അതനുസരിച്ച് നമ്മൾ ഭഗവാനെ പ്രാപിക്കാം. പക്ഷെ നമ്മൾ ഏത് തരത്തിലായിരിക്കണം? ഫലം ഇച്ഛിക്കാതെയുള്ള, ഫലേച്ഛ കൂടാതെയുള്ള ആചരണങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്, അനുഷ്ഠാനങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അത് കർമ്മകാണ്ഡത്തിലാണ് വരുന്നത്. നമ്മൾ ഇതെല്ലാം അഷ്ടാംഗ യോഗ പഠിച്ചതാണ് അല്ലെ? ആദ്യത്തത് കർമ്മകാണ്ഡം, പിന്നെ അടുത്ത് ജ്ഞാനകാന്ഡം വരുന്നുണ്ട്. അപ്പൊ അവിടെ ഉപനിഷത്തിന്റെ തലത്തിലെത്തുമ്പോഴാണ് ജ്ഞാനകാന്ഡം വരുന്നത്. ആദ്യത്തത് വേദങ്ങൾ, അത് അടുത്ത ഘട്ടമാണ് ഉപനിഷത്ത് ഘട്ടം അല്ലെ? സംക്ഷിപ്തമായിട്ട് ഗഹനമായിട്ടുള്ള തത്വങ്ങളാണ് ഉപനിഷത്തില് പറയുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇന്നലെ പഠിച്ചതാണ്. അപ്പോ ആ കാര്യമാണ് ജ്ഞാനകാന്ഡമാണ്. അപ്പൊ അത് കൂടുതൽ ബുദ്ധിയുള്ളവർക്കും അത് ഏറ്റവും ഇഷ്ടപ്പെട്ട മനസ്സിലാക്കാൻ സാധിക്കുന്ന ശിഷ്യന് മാത്രമേ ഗുരു ഏറ്റവും അടുത്തിരുത്തി ഉപദേശിച്ചു കൊടുക്കുന്നതാണ് അല്ലെ? ഗഹനമായിട്ടുള്ള ഗുഹ്യമായിട്ടുള്ള തത്വങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് അതിനെ ജ്ഞാനകാന്ഡം അല്ലെങ്കിൽ ജ്ഞാനയോഗം എന്ന് പറയാം. അടുത്ത് വരുന്നത് ഭക്തി യോഗയാണ്. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലെ? അപ്പൊ ഭക്തി വളർത്താനായിട്ട് സഹായിക്കുന്ന, ഇന്നലെ തന്നെ നമ്മൾ പഠിച്ചു, അധികം ബുദ്ധി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ രചിക്കുകയുണ്ടായി എന്ന് പഠിച്ചായിരുന്നു അല്ലെ? പ്രത്യേകിച്ച് കലികാലത്തിലെ ജനങ്ങൾക്ക് അല്പായുസാണ്, ബുദ്ധി കുറവാണ്, മൂഢന്മാരാണ്, മണ്ടന്മാരാണ് അല്ലെ? പിന്നെ ശരിയായിട്ടുള്ള പാത അറിയാത്തവരാണ്, ഭഗവാനിലെത്താനുള്ള ശരിയായിട്ടുള്ള പാത അറിഞ്ഞുവിടാത്തവരാണ് എന്നൊക്കെ നമ്മൾ ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട് ആ കാര്യങ്ങൾ. അപ്പൊ ഭക്തി കൂട്ടുന്നതിന് വേണ്ടിയിട്ട്, പുരോഗമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇതിഹാസങ്ങൾ, രാമായണം, മഹാഭാരതം. അപ്പൊ വ്യാസ മഹർഷി മഹാഭാരതം രചിക്കുകയുണ്ടായി. ധാരാളം പുരാണങ്ങൾ രചിച്ചു. അതിൽ വ്യാസ മഹർഷി രചിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പുരാണമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പുരാണമാണ്. അത് അറിവിന്റെ സാരാംശമാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഏത് കാര്യം വേണമെങ്കിലും, ഭൗതികമായിട്ടുള്ള കാര്യവും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരവും ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ആധ്യാത്മികം മാത്രമല്ല അതിൽ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ പല പല പ്രശ്നങ്ങൾ നമ്മൾ അതിൽ നിന്ന് പല ലെസൺസ്, അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. ഓരോ കഥകളിലൂടെയും എല്ലാം, ഭക്തന്മാരുടെ കഥകളിലും ഭഗവാന്റെ ലീലകളിലെല്ലാം നമ്മൾ ഓരോ ലെസൺസ് ആണ്, അതില് പാഠങ്ങളാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അത് അറിവിന്റെ സാരാംശമായിട്ടാണ് ഭാഗവത പുരാണത്തിന് പ്രത്യേകിച്ചും പറയുന്നത്. ഇതെല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം അറിവിന്റെ ഭണ്ഡാരമാണ് അല്ലെ? അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. പറഞ്ഞതാണ് ഹേമാദ്രി മുനിയുടെ കാര്യം പറഞ്ഞ്. ഇതില് നമ്മൾ ഇന്നലെ പഠിച്ച സംഹിതകൾ, ബ്രാഹ്മണങ്ങൾ, ആരണ്യങ്ങൾ, ഉപനിഷത്തുക്കളെല്ലാം 4 ഭാഗങ്ങളാണ്. എല്ലാ വേദത്തിനും ഉള്ള 4 പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് എന്ന് പഠിച്ചു. ഇനി നമ്മുടെ ജീവഗോസ്വാമിയുടെ തത്വസന്ദർഭം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ജീവഗോസ്വാമി രചിച്ചതാണ് തത്വസന്ദർഭം എന്നത്. ഭാഗവത തത്വത്തിന്റെ വ്യത്യസ്ത ഘടകങ്ങളെ കുറിച്ചാണ് ഈ കൃതിയിൽ വിവരിക്കുന്നത്. ഭാഗവത തത്വത്തിന്റെ വ്യത്യസ്ത ഘടകങ്ങളെ കുറിച്ച് ഏതിൽ വിവരിക്കുന്നു? ജീവഗോസ്വാമി, ഷഡ്ഗോസ്വാമിമാരിലെ സനാതന ഗോസ്വാമിയുടെയും
ശ്രീ രൂപ ഗോസ്വാമിയുടെയും ഇളയ ബ്രദർ വല്ലഭൻ അല്ലെ, അദ്ദേഹത്തിന്റെ മകനാണ് ജീവ ഗോസ്വാമി. വലിയ ഭക്തനാണ് അല്ലെ. ഗോസ്വാമിമാരിൽ ഗോസ്വാമിയാണ് അതില് പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. ഏറ്റവും ഇളയ ബ്രദറിന്റെ മകനും കൂടെയാണ്. അപ്പൊ അദ്ദേഹം ആണ് ഈ തത്വസന്ദർഭം എന്നത് രചിച്ചത്. അതില് 12 അധ്യായത്തിൽ 12 കാണ്ഡം 3 അധ്യായം 4-ാമത്തെ ശ്ലോകം പറയുന്നത്. അതിലാണ് ഭാഗവതം ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അതിനെ പറയുന്ന എന്താന്ന് വെച്ചാല് പല പല തത്വങ്ങൾ 6 ഭാഗങ്ങളുണ്ട് അതിനെ ഒരുമിച്ച് ചേർക്കുന്ന പല പല തത്വങ്ങളെ ഒരുമിച്ച് ചേർത്ത് ഇണക്കി ചേർക്കുന്നത് സ്ട്രിങ്ങിങ് ടുഗദർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്ട്രിങ്ങിങ് ടുഗദർ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പല കാര്യങ്ങള് കൂട്ടിച്ചേർത്ത് ഇഴുകി ചേർക്കുന്ന തരത്തില് അതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തില് അതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ വേദങ്ങൾ എല്ലാ സാഹിത്യങ്ങളിലും ഏറ്റവും മികച്ചതാണ്. അവ സ്വർണം പോലെയാണ്. പൂർത്തിയാക്കാത്ത സ്വർണ്ണവളകൾ ടിൻ ചേർത്തുകൊണ്ട് ശരിയാക്കി പൂർത്തിയാക്കാൻ കഴിയാത്തത് പോലെ മറ്റൊരു സാഹിത്യത്തിൽ അവ വിശദീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഇവിടെ സ്വർണം കൂടുതൽ ഉറപ്പ് കിട്ടാനായിട്ട് നമ്മൾ കോപ്പറാണ് ചേർക്കുന്നത് അല്ലെ, ടിന്നല്ല. അപ്പൊ അതേപോലെയാണ് ഈ സാഹിത്യങ്ങൾ, വേദസാഹിത്യങ്ങളും ഉപനിഷത്തുകളെല്ലാം തന്നെ എന്നാണ് ഇവിടെ പറയുന്നത്. ഒരർത്ഥത്തിൽ വേദങ്ങളും പുരാണങ്ങളും ചരിത്രങ്ങളും വ്യത്യസ്ത സാഹിത്യങ്ങളാണെങ്കിലും ഒരർത്ഥത്തിൽ അവ ഒരേ വെളിപാടിന്റെ ഭാഗമാണ്. കാരണം ഇതെല്ലാം പരമദിവ്യോത്തമ പുരുഷൻ ഉപദേശിച്ചതാണ്, അദ്ദേഹത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളതാണ് ഇവയെല്ലാം. അപ്പൊ അവയെല്ലാം ഒരേ തൂവൽ പക്ഷി എന്ന് നമുക്ക് പറയാം അല്ലെ, ഒരേ ഉദ്ദേശത്തോടു കൂടി രചിക്കപ്പെട്ടതാണ്. അപ്പൊ ഉപനിഷത്തിന്റെ കാര്യം ഇന്നലെ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇവിടെ ചൈതന്യ ചരിതാമൃതം ആദ്യലീല 7:108 ശ്രീല പ്രഭുപാദ് 108 ഉപനിഷത്തുകളുടെ പട്ടിക നൽകുന്നു. നമ്മൾ ഇന്നലെ മുണ്ടക ഉപനിഷത്തിൽ ഇത് നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ഒന്ന് പറയുന്നത് മിക്ക ഉപനിഷത്തുക്കളും സംബന്ധ തലത്തിലാണ്. സംബന്ധം എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് സംബന്ധം എന്ന് പറയുന്നത്. ഇവിടെ 1-ാമത്തെ ശ്ലോകത്തിൽ തന്നെ ഭാഗവതത്തിൽ പറയുന്ന ജന്മാതിശയതോ എന്നുള്ള തുടങ്ങുന്ന ആ ശ്ലോകത്തില് അതിന്റെ അർത്ഥം തന്നെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൃഷ്ടിസ്ഥിതി സംഹാരത്തിന്റെ കർത്താവായിട്ടുള്ള അല്ലെ, എല്ലാം നിയന്ത്രിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനുമായിട്ട് സംബന്ധത്തിൽ ഏർപ്പെടുകയാണ് നമ്മുടെ ലക്ഷ്യം, ജീവിത ലക്ഷ്യം തന്നെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഉപനിഷത്തുക്കളും ഏതിനെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഉപനിഷത്തുകളും ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് രഹസ്യമായിട്ടുള്ള ഗഹനമായിട്ടുള്ള രഹസ്യമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ ഈ ചാർട്ടാണ് ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞത് അല്ലെ. അപ്പൊ ഇത് നമ്മളിങ്ങനെ നോക്കി ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ എന്നൊന്ന് പറഞ്ഞേക്കും. അപ്പൊ വൈദിക ജ്ഞാനത്തിന്റെ ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വൈദിക ജ്ഞാനം. അപ്പൊ ഇവിടെ വൈദിക ജ്ഞാനത്തിന് പ്രധാനമായിട്ട് 2 വിഭാഗങ്ങളായിട്ടാണ് വരുന്നത്. 2 തരത്തിലുള്ള ജ്ഞാനമാണ് അതിൽ പറയുന്നത്. ഒന്ന് ശ്രുതി, രണ്ടാമത്തെ സ്മൃതി. ശ്രുതി നമ്മൾ പഠിച്ചു അല്ലെ, ശ്രമിച്ച് മനസ്സിലാക്കുന്നതാണ്, കേട്ട് മനസ്സിലാക്കുന്നതാണ് ശ്രുതി അല്ലെ. മറ്റേ സ്മൃതി എന്ന് പറയുമ്പോ തന്നെ വാക്കിൽ നിന്ന് തന്നെ രണ്ടും മനസ്സിലാകും. സ്മൃതി എന്ന് പറയുമ്പോ സ്മരിക്കുക അല്ലെ. അപ്പൊ കേട്ട് പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? എഴുതപ്പെടുന്നു, രചിക്കപ്പെടുന്നു അല്ലെ. മറ്റത് വാമൊഴിയായിട്ട് കൈമാറുന്നു, ഇത് എഴുതപ്പെടുന്നു, രചിക്കപ്പെടുന്നു. അപ്പൊ അതിന് നമ്മൾ അത് കാരണം സ്മൃതി എന്ന് പറയുന്നു. അപ്പൊ 2 വിഭാഗ ജ്ഞാനമാണ് വൈദിക ജ്ഞാനം എന്ന് പറയുന്നത്, ശ്രുതികളും സ്മൃതികളും. അപ്പൊ ശ്രുതി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു വാക്കുകൾ കേട്ട് പഠിക്കുന്നു, അത് ശാശ്വതമാണ്, അത് വൈദിക സംസ്കാരത്തിൽ ശ്രവണം കൊണ്ട് പഠിക്കുന്നതാണ് എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശാശ്വതമായിട്ടാണ്. കാരണം എന്താ? ഭഗവാന്റെ മൊഴിയായിട്ടാണ് അത് വരുന്നത് അല്ലേ. അപ്പം വേദങ്ങൾ രചിച്ചത് ഞാൻ തന്നെയാണ്, എനിക്ക് അറിയുന്നതും ഞാൻ തന്നെയാണെന്ന് ഇതിലുണ്ട് പുരുഷോത്തമ യോഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ.
15-ാം അധ്യായത്തില് ഭഗവത്ഗീതയില്. അപ്പൊ അത് തന്നെ മനസ്സിലാക്കുന്ന അത് ശാശ്വതം, ഭഗവാൻ ശാശ്വതനാണ്. അദ്ദേഹത്തിന്റെ സൃഷ്ടിയായിട്ടുള്ള വേദങ്ങളും അപ്പൊ എന്താണ് ശാശ്വതമായിട്ടാണ് ഉള്ളതാണ് അല്ലെ. അപ്പൊ അതിന് നാശമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നെ വേദങ്ങളുടെ 3 ഡിവിഷൻസ് ആണ് ഇവിടെ. 4 വേദങ്ങളുണ്ടെന്ന് നമുക്കറിയാം അല്ലെ. അതില് 4 വേദങ്ങൾക്ക് 3 ഇതാണ് വിഭാഗങ്ങൾ വരുന്നുണ്ട്. ഒന്ന് ഏതാണ്? വേദങ്ങൾ, ഉപവേദങ്ങൾ, വേദാംഗങ്ങൾ. ഇവിടെ വേദങ്ങൾ, ഓരോ വേദങ്ങൾക്കും ഉപവേദങ്ങളുണ്ട്. നമ്മൾ സബ്സിഡിയറി വേദം കോളേജിലൊക്കെ പഠിച്ച ഒരു സബ്സിഡിയറി വിഷയങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതേപോലെ സബ്സിഡിയറി ആയിട്ടുള്ള വേദങ്ങളാണ് ഉപവേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഓരോ വേദത്തിനും പല പല ഉപവേദങ്ങളുണ്ട്. ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ധനുർവേദം, ആയുർവേദം. ആയുർവേദം നമുക്കറിയാം. ധനുർവേദം എന്ന് പറയുന്നത് ആയുധങ്ങളുടെ ഉപയോഗം എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്നത്. ഓരോ തരം ആയുധങ്ങളുണ്ടല്ലോ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന. ആ ആയുധങ്ങളുടെ ഉപയോഗത്തിനെ കുറിച്ചുള്ള വിവരണമാണ് ധനുർവേദത്തിൽ വരുന്നത്. ആയുർവേദം നമ്മുടെ മെഡിക്കൽ അല്ലെ ബുക്കാണ്, മെഡിക്കൽ വിഭാഗമായിട്ടാണ് വരുന്നത്. നമ്മുടെ ഇതാണ് നമുക്ക് പാരമ്പര്യമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് അല്ലെ. അടുത്ത വേദാംഗങ്ങൾ വരുന്നുണ്ട്. വേദാംഗങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേദങ്ങളുടെ ലിംസ് ഓഫ് വേദാസ് എന്നാണ്. അംഗം എന്ന് പറയുമ്പം ഏതാണ്? ഭാഗങ്ങൾ അല്ലേ, നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ എന്നതുപോലെ വേദത്തിനും പല ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളെയാണ് ഇവിടെ താഴോട്ട് കൊടുത്തിരിക്കുന്നത്. കൽപ്പ എന്ന് പറയുമ്പോൾ ആ അംഗത്തില് വേദത്തിന്റെ അംഗമായ ഒരു ഭാഗമായ കൽപ്പ എന്നുള്ളതില് ആചാരപരമായിട്ടുള്ള വിശദാംശങ്ങളാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. എങ്ങനെ ഓരോ ചടങ്ങുകൾ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അതിൽ കൊടുക്കുന്നത്. ആചാരപരമായിട്ടുള്ള അനുഷ്ഠാനപരമായിട്ടുള്ള വിശദാംശങ്ങളാണ് കൽപ്പയില്. ശിക്ഷ എന്ന് പറയുന്നത് ഉച്ചാരണത്തിനെ കുറിച്ച് ആണ് പറയുന്നത്. നമ്മൾ ഓരോ വാക്കും അതിന്റെ രീതിക്ക് ഉച്ചരിച്ചില്ലെങ്കിൽ അർത്ഥ വ്യത്യാസം വരും അല്ലെ. അപ്പൊ അക്ഷരങ്ങൾ തന്നെ ഒരുപോലെ ഇരിക്കും. ദ ധ എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ മധുര എന്ന് എഴുതുന്നത് നമ്മൾ പലപ്പോഴും തെറ്റാണ് എഴുതി കാണുന്നത്. ദായാണ്. ഏത് ദായാണ്? വിധി എന്നുള്ള ദായാണ് അവിടെ വരേണ്ടത്. പക്ഷെ ഇതില് രഥം എന്നുള്ള ധായ എഴുതി കാണുന്നത് അല്ലെ. മറ്റത് രഥം എന്നുള്ള ധാവെന്ന് അത് തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി അവിടെയാണ് വരിക. ശ്രീകൃഷ്ണന്റെ മധുര എന്നാണ് വരുന്നത്. അവിടെ എന്താണ്? ധനം എന്നുള്ള ദായാണ് വരുന്നത്, ധനം. അപ്പൊ അവിടെ ഉച്ചാരണത്തിന് നമ്മൾ അത് ഓരോന്ന് ഉച്ചരിക്കുന്ന രീതി എന്താണെന്നുള്ളതാണ് ശിക്ഷ എന്ന് പറയുന്നത്. അടുത്ത ഗ്രാമറാണ്, വ്യാകരണം. എല്ലാ സെന്റൻസുകൾക്കും അതുപോലെ തന്നെ ശ്ലോകങ്ങൾക്കും എല്ലാത്തിനും ഗ്രാമർ ഉണ്ടാവും അല്ലെ. പിന്നെ നിരുക്ത, പദ ഉൽപ്പത്തി, പദങ്ങൾ എങ്ങനെ ഉത്ഭവിച്ചിരിക്കുന്നു എന്നല്ല നമ്മൾ പറഞ്ഞു. വേദം, വിത്ത് എന്ന മൂല വാക്കിൽ നിന്ന് ഉത്ഭവിച്ചു എന്ന് പറഞ്ഞു അല്ലെ. വിത്ത് എന്ന് പറഞ്ഞ അറിവ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ പദത്തിന്റെ ഉൽപ്പത്തി എങ്ങനെയാണെന്നുള്ള അപ്പൊ എല്ലാ പദത്തിനും വേദങ്ങളുടെ എല്ലാ പദത്തിനും ഈ ഉൽപ്പത്തി കാണും. അതേപോലെ അടുത്ത് വരുന്നത് ഛന്തസ്സുകൾ എന്നാണ്. ചന്തകൾ എന്ന് എടുക്കണം. ഛന്തസ് നമ്മൾ ശ്ലോകം ഭഗവത്ഗീത 8 മീറ്ററിൽ പാടണം, 11 മീറ്ററിൽ പാടണം എന്ന് നമ്മൾ പറയില്ലേ, അതാണ് ഛന്തസ്. മീറ്റർ, METER എന്നുള്ളതാണ് അതിന്റെ സ്പെല്ലിങ്. മീറ്റർ അതാണ്. അടുത്ത് വരുന്ന ജ്യോതിഷം. നമുക്കത് ജ്യോതിഷം അറിയാം. ഓരോ ഗ്രഹങ്ങളുടെ എല്ലാം സ്ഥിതി അനുസരിച്ച് സമയം കണക്ക് കൂട്ടും അല്ലേ. അപ്പൊ കുട്ടി ജനിച്ചാല് അത് ജ്യോതിഷ പ്രകാരം അതിന്റെ ഗ്രഹം എന്താണ് എന്നൊക്കെ ഉള്ളത്. അങ്ങനെയാണ് നമ്മൾ നാള് നോക്കുന്നത്. ഏത് നാളിലാണ് ജനിച്ചത്. ഒരേ ദിവസം തന്നെ 2 നാള് വരും. അത് സമയം അനുസരിച്ചാണ് വരുന്നത് അല്ലേ. അപ്പൊ അതാണ് ഇവിടെ ജ്യോതിഷം എന്ന് പറയുന്നത്. സമയ കണക്ക് കൂട്ടലാണ് ജ്യോതിഷം. അപ്പൊ ഇത് വേദാംഗങ്ങളാണ് അല്ലെ. പിന്നെ നമ്മൾ ഇതിന് പഠിച്ചു വേദങ്ങൾക്ക് ഏതുണ്ട്? സംഹിത എന്ന് പറയുമ്പോ ഏത് കൂടുന്നതാണ്? സംഹിത എന്ന് പഠിച്ചത് സൂക്തങ്ങളുടെ കൂട്ടം. സൂക്തങ്ങൾ, മന്ത്രങ്ങൾ, ശ്ലോകങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ കൂടുമ്പോ സൂക്തം വരും അല്ലെ. സൂക്തങ്ങൾ കൂടുമ്പോ സംഹിത വരുന്നു. സംഹിതകൾ പിന്നെ അതില് പിന്നെ എന്താണ്? ഒരു വേദത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ബ്രാഹ്മണങ്ങൾ,
ആരണ്യങ്ങൾ, ഉപനിഷത്തുക്കൾ അല്ലെ. ഉപനിഷത്തുകൾ വേദ അവസാനമായിട്ട് വരുന്നു അല്ലെ. ഓരോ വേദത്തിന്റെ അവസാന ഭാഗമാണ് വേദാന്തം എന്ന് പറയുന്ന ഉപനിഷത്തുക്കള്. ആരണ്യങ്ങളും ബ്രാഹ്മണങ്ങളും ഇന്നലെ നമ്മൾ പഠിച്ചു അല്ലെ. ഗൃഹസ്ഥർക്കാണ് ബ്രാഹ്മണ്യങ്ങൾ വരുന്നത്. അതേസമയം ആരണ്യങ്ങൾ ആർക്കാണ്? വാനപ്രസ്ഥക്കാർക്കെന്നും നമ്മൾ പഠിച്ചു. ഉപനിഷത്ത് ജ്ഞാനത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഏതാണ്ട് സന്യാസാവസ്ഥയിലെത്തുന്നവർക്കാണ് ഉപനിഷത്തുകൾ ഉപയോഗമായിട്ട് വരുന്നത് അല്ലെ. സന്യാസ ആശ്രമത്തിലെത്തുന്നവർക്ക്, മുനിമാർക്ക് ഒക്കെയാണ് ഉപനിഷത്ത് അത്രയ്ക്ക് ഭക്തിയിൽ ഉയർന്നവർക്കാണ് അത് കൂടുതലായിട്ട് ഉൾക്കൊള്ളാനൊക്കെ സാധിക്കുന്നത്. ഇത്രയുമാണ് ശ്രുതിയിൽ വരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ശ്രുതിയിൽ വരുന്നത്. അടുത്ത രണ്ടാമത്തെ സ്മൃതിയിൽ വരുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്മൃതി എന്ന് പറയുമ്പോൾ ആചാരപരമായ സൂത്രങ്ങൾ എന്ത് ചെയ്യുന്നു? കൽപ്പ വേദാംഗങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കും. കൽപ്പ ഇവിടെ നമ്മൾ പഠിച്ചു, ആചാരപരമായ വിശദാംശങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ എന്താണ്? സൂത്രങ്ങള് എന്ത് ചെയ്യുന്നു? ഈ കൽപ്പവുമായിട്ട് ആചാരപരമായ കാര്യങ്ങളുമായി കണക്ട് ചെയ്തിട്ടാണ് ഈ സ്മൃതി വരുന്നത്. അപ്പൊ ഇതെല്ലാം സ്മൃതിയിലൂടെ രചിക്കപ്പെട്ടതും കൂടെയാണ്. പിന്നെ ഏതാണ്? സൂത്രങ്ങൾ ഇവിടെ പറഞ്ഞു, ആചാരപരമായ സൂത്രങ്ങൾ പറഞ്ഞു അല്ലെ. സൂത്രങ്ങളെയാണ് കൽപ്പവുമായിട്ട് ബന്ധിപ്പിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ആ സൂത്രങ്ങളാണ് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത്. ശ്രുതസൂത്രം, അതില് പൊതുയജ്ഞങ്ങൾ എങ്ങനെയെന്ന് വിശദീകരിക്കുന്നു. പൊതുയജ്ഞങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് സൂത്രത്തിൽ പറയുന്നത്. പിന്നെ ഗൃഹ്യ സൂത്രം, പേരിൽ നിന്ന് തന്നെ മനസ്സിലാകും. ഗ്രഹത്തിൽ നമ്മള് എന്താണ്? ഷോഡശ സംസ്കാരമാണ് അല്ലെ. ഷോഡശ സംസ്കാരമാണ് ഹിന്ദു. 16 എണ്ണം പ്രത്യേകമായിട്ട് സംസ്കാരങ്ങൾ, ചടങ്ങുകൾ നമ്മൾ ചെയ്യണം. ഗൃഹത്തിലുള്ളവർ ചെയ്യേണ്ടതാണ്. ഗാഹർസ്യൻ ചെയ്യേണ്ടത്, ഗൃഹസ്ഥാശ്രമി ചെയ്യേണ്ടതാണ്. അപ്പൊ അതാണ് ഗൃഹ്യ സൂത്രത്തിൽ പറയുന്നത്. ഗൃഹയജ്ഞങ്ങൾ വിശദീകരിക്കുന്നു. പിന്നെ ധർമ്മസൂത്രം, ധർമ്മം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നിയമങ്ങളാണ് ധർമ്മം എന്ന് പറയുമ്പോൾ അല്ലെ. അപ്പൊ നിയമസൂത്രങ്ങളാണ് അതില് പറയുന്നത്. പിന്നെ ധർമ്മശാസ്ത്രങ്ങളായിട്ട് പറയുന്നുണ്ട്. അതിലാണ് മനുസംഹിത തുടങ്ങിയവയൊക്കെ വരുന്നത്. അപ്പൊ അത് ആണ്. പിന്നെ ഇത്രയുമാണ് അതിൽ വരുന്നത്. കൃഷ്ണ സ്മൃതിയില് വരുന്ന ധർമ്മസൂത്രങ്ങൾ, പിന്നെ ധർമ്മശാസ്ത്രങ്ങളും. അത് ഒരുപാട് സംഹിതകൾ വരും. നമുക്ക് ആ പരിചയമുള്ള ഒരു സംഹിതയുടെ പേരാണ് ഇവിടെ പറഞ്ഞ മനുസംഹിത. എല്ലാവർക്കും പരിചയമുള്ള ഒരു പേരാണ്. അതേപോലെ ഓരോ യാജ്ഞവൽക്യ സംഹിത ഓരോ മുനിമാരുടെയും ഉണ്ട്. ഒരുപാട് മുനിമാര് അല്ലെ, പ്രശസ്തരായിട്ടുള്ള മുനിമാരുണ്ട്. അവരെല്ലാം വലിയ പണ്ഡിതരായിരുന്നു. അവരുടെ എല്ലാം സംഹിതകൾ ധാരാളമായിട്ട് ഉണ്ട്. പിന്നെ ഇതിൽ വരുന്നത് ഏതാണ്? തന്ത്രങ്ങൾ എന്നുള്ളതാണ്. തന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പേര് തന്നെ പറയുന്നുണ്ട് അല്ലെ. പ്രത്യേക രീതിക്കുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന. പിന്നെ വരുന്നത് പുരാണങ്ങൾ ആണ്. പുരാണങ്ങൾ അത് നമ്മൾ പഠിച്ചതാണ്. 5-ാം വേദം എന്നിതിനെ അറിയപ്പെടുന്നു പുരാണങ്ങൾ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് അല്ലെ. ഭഗവാനുമായി ബന്ധപ്പെട്ട വേദങ്ങളെ ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ. ഭഗവാനെ എങ്ങനെ പ്രാപിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പുരാണങ്ങൾ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഭഗവാന്റെ കഥകളും ലീലകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് അല്ലെ. അതിന് ഇംഗ്ലീഷിൽ പറയുന്ന അർത്ഥം എന്താണ്? ഓൾഡ് സ്റ്റോറീസ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അത് പിന്നെ അതുകൊണ്ടാണ് അതിന് 5-ാമത്തെ വേദം എന്ന് പറയുന്നത്. 18 മഹാപുരാണങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രീമദ് ഭാഗവതം എന്ന പുരാണം. അതേപോലെ ഈ പുരാണങ്ങൾക്കും ഉപപുരാണങ്ങളുണ്ട്. അതും 18 ഉപപുരാണങ്ങൾ ഉണ്ട്. 18 ഉപപുരാണങ്ങളുമുണ്ട്, 18 മഹാപുരാണങ്ങളുമുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാപുരാണമാണ് ശ്രീമദ് ഭാഗവതം. പിന്നെ ഇതിഹാസങ്ങൾ, അതും ഏതാനും അധികം ബുദ്ധിയില്ലാത്ത ഇന്റലക്ച്വൽസ് അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് എഴുതപ്പെട്ടതാണ് ഇതിഹാസങ്ങള്. അത് 2 എണ്ണം ഉണ്ട് നമുക്കറിയാം, മഹാഭാരതവും ഭാഗവതവും അല്ലെ. അപ്പൊ വാത്മീകിയ മഹാഭാരതവും പിന്നെ രാമായണം
വാത്മീകിയ രാമായണം രചിക്കപ്പെട്ടു, മഹാഭാരതം വ്യാസ മഹർഷിയാൽ രചിക്കപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് പിന്നെ മഹാഭാരതം രചിച്ചത്? അപ്പൊ സാധാരണ എല്ലാവർക്കും മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ സദ്ദർശനം എന്നുള്ള ഒരു ഇതും ഇതിന്റെ ഭാഗമായിട്ട് വരുന്നു. ദർശനം, സദ് ദർശനം അല്ലെ, ഇതിൽ നിന്ന് തന്നെ പേരിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിൽ പിന്നെ വരുന്നുണ്ട് 6 സ്കൂൾസ് ഓഫ് ഫിലോസഫിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏതാണ് ഇവിടെ കൊടുത്ത്? അതാ ഇവിടെ താഴെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നില്ലേ, അത് ഇത് 6 സ്കൂൾസ് ഓഫ് ഫിലോസഫിയാണ്. അത് ഈ വേദ കാലഘട്ടത്തില് സ്കൂൾസ് എന്ന് പറയുമ്പോൾ ഏതാണ് ഓരോ തരം ഫിലോസഫിയുടെ ആചാര്യന്മാരും അതിൽ പെടുന്ന ശിഷ്യന്മാരും ഒക്കെ കൂടെ ചേർന്നാണ് അതിന് ഒരു സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ 6 തത്വശാസ്ത്രങ്ങൾ പഠിക്കുന്ന വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, ഗുരുവും ശിഷ്യന്മാരുമായിട്ട്. അപ്പൊ അതില് വരുന്നതാണ് വേദാന്ത സ്കൂൾ ഓഫ് ഫിലോസഫി. അടുത്ത് വരുന്നുണ്ട് മീമാംസ സ്കൂൾ ഓഫ് ഫിലോസഫി, പിന്നെ ന്യായ സ്കൂൾ ഓഫ് ഫിലോസഫി, വൈശേഷിക സ്കൂൾ ഓഫ് ഫിലോസഫി, യോഗ സ്കൂൾ ഓഫ് ഫിലോസഫി, പിന്നെ സാഖ്യ സ്കൂൾ ഓഫ് ഫിലോസഫി. ഇതിനൊരു സ്കൂൾ ഓഫ് ഫിലോസഫി എന്നാണ് അതിനറിയപ്പെടുന്നത്. അപ്പൊ അത് എന്താണ്, ഓരോ വിഭാഗമാണ്, അതിന് ആചാര്യന്മാരുണ്ട്, ഓരോരുത്തരുടെ പേരിലും അതറിയപ്പെടും. അപ്പോ ന്യായ സ്കൂൾ ഓഫ് ഫിലോസഫിയിൽ പ്രധാനപ്പെട്ട ആളാണ് ഗൗതമൻ ആയിട്ട് വരുന്നത്. മീമാംസ സ്കൂളിൽ ജൈമിനി ആണ് പ്രധാനപ്പെട്ട ആചാര്യനായിട്ട് വരുന്നത്. വേദാന്ത സ്കൂൾ ഓഫ് ഫിലോസഫിയിൽ വ്യാസ മഹർഷി തന്നെയാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഓരോരുത്തരും പിന്നെ ഓരോ പേരിൽ വരുന്നുണ്ട്. യോഗയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് പതഞ്ജലിയാണ്. അപ്പൊ നമ്മൾ യോഗ പഠിക്കുന്നവർക്കൊക്കെ അറിയാം. സാഖ്യ ഫിലോസഫിയില് നമ്മുടെ കപില മഹർഷി ഉണ്ട്. അത് ഏത് തരത്തിൽ വരുന്നത്? ആധ്യാത്മികമായിട്ട് ഉയർന്ന തലത്തിൽ വരുന്നതാണ് അല്ലെ. പിന്നെ വേറൊരു കപിലൻ എന്ന് പറഞ്ഞിട്ട് ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഒരു കപിലനും ഉണ്ട്. അതങ്ങനെ 2 സാഖ്യ ശാസ്ത്രം വരുന്നതാണ്. ഒന്ന് യഥാർത്ഥമായത് ഭഗവാൻ തന്നെ കപിലദേവനായിട്ട് അവതാരം എടുക്കുന്നതാണ്, അതാണ് ഒന്ന്. അത് യഥാർത്ഥത്തിലുള്ളത്. പിന്നെ അല്ലാതെ ഒരു സാഖ്യ ഫിലോസഫി വരുന്നുണ്ട്. അത് നിരീശ്വരവാദിയായിട്ടുള്ള ഒരു കപിലന്റേതാണ് അത്. അപ്പൊ അങ്ങനെ 6 സ്കൂൾസ് ഓഫ് ഫിലോസഫി ഉണ്ട്. അപ്പൊ ഇതെല്ലാം ആധ്യാത്മികമല്ല എന്നുള്ളത് കൊണ്ട് ഇതിന് ചിലരൊന്നും അതിനെ അംഗീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പം വേദാന്തം വ്യാസ മഹർഷിയുടേതെല്ലാം ശരിയായിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ മീമാംസ അതായിരിക്കണമെന്നില്ല. അപ്പൊ അത് ഈ മീമാംസ ഫിലോസഫിയിൽ ഏറ്റവും അധികം മീമാംസകരെ എതിർത്തത് ബുദ്ധദേവനെ എതിർക്കുകയുണ്ടായി. അപ്പൊ ബുദ്ധദേവൻ ഇവരെ എല്ലാം വാഗ്വാദത്തിൽ പരാജയപ്പെടുത്തുകയുണ്ടായി. മീമാംസ അങ്ങനെയാണ് അദ്ദേഹം ബുദ്ധമതം കൂടുതൽ പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതിൽ കുറെ ടേംസ് ഒക്കെ പറയുന്നുണ്ട്. ഓണ്ടോളജി അല്ലെ, എപ്പിസ്റ്റമോളജി എന്നൊക്കെ പറയുന്ന. അപ്പൊ അതിന്റെയൊക്കെ മീനിങ് നമ്മൾ പഠിക്കണമെന്നില്ല. ഓണ്ടോളജി എന്ന് പറയുന്നത് നിലനിൽപ്പ്, ഭഗവാൻ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിനെയാണ്, സ്റ്റഡി ഓഫ് ബീയിങ് ആൻഡ് എക്സിസ്റ്റൻസ്. അപ്പൊ അതിനെ കുറിച്ചുള്ള അതും പിന്നെ പ്രകൃതിയുടെ അടിസ്ഥാന ഘടകത്തെ കുറിച്ചുമൊക്കെയുള്ള ഫണ്ടമെന്റൽ നേച്ചർ ഓഫ് റിയാലിറ്റിയെ കുറിച്ച്, യാഥാർത്ഥ്യം, അത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് എന്നൊക്കെ സ്ഥാപിക്കുന്ന പരമസത്യത്തിന്റെ അടിസ്ഥാനത്തിനെ കുറിച്ചുള്ള പഠനം എന്നാണ് ഓണ്ടോളജി എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. എപ്പിസ്റ്റമോളജി എന്ന് പറയുന്നതും അത് തിയറി ആണ്, ഒരു തരം തിയറിയാണ്. അത് പ്രത്യേക തരത്തിലുള്ള മെത്തേഡ്സ് ഒക്കെ ഉപയോഗിച്ച് അതിൻ്റെ വിശ്വസനീയതയും പിന്നെ വാലിഡിറ്റിയും എന്ന് വെച്ചാൽ എന്നും ഒന്ന് തന്നെ ആയിരിക്കും. എവിടെ വെച്ച് നമ്മൾ അതിനെ പരീക്ഷണം നടത്തിയാലും അത് ഒന്ന് തന്നെ ആയിരിക്കും അതിൻ്റെ റിസൾട്ട് എന്നൊക്കെയാണ് വാലിഡിറ്റി. അതൊക്കെ സയൻസ് റിസർച്ചിലൊക്കെ ഇങ്ങനെ വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെയെല്ലാം പഠനം നടത്തി ഒരു അഭിപ്രായത്തിലെത്തുന്നതാണ് ഈ മീമാംസ സ്കൂള്. അവരാണ് എപ്പിസ്റ്റമോളജി. വാക്കെഴുതി കിടക്കുന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ എന്താണ് ഹെർമറ്റിക്സ് എന്ന് പറയുന്നത്. ഹെർമനറ്റിക്സ് എന്ന് പറയുന്ന അതും ഇതുപോലെ തിയറി ആൻഡ് മെത്തേഡാണ്. ഹെർമനറ്റിക്സ് എന്ന് പറയുന്നത് അത് ഏതാണ് വ്യാഖ്യാനങ്ങളെ കുറിച്ച്, തിയറി ആൻഡ് മെത്തേഡ് ഇന്റർപ്രിട്ടേഷൻ ഓഫ് ടെക്സ്റ്റ്. അപ്പൊ ഗ്രന്ഥങ്ങളെ എങ്ങനെയാണ് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്, വ്യാഖ്യാനം നടത്തേണ്ടത് എന്നൊക്കെ കുറിച്ച്. അപ്പൊ ഈ മീമാംസ സ്കൂളിലൊക്കെ വരുന്നത് ഹെർമനറ്റിക്സ് എന്നാണ് അത് പ്രൊനൗൺസിയേഷൻ വരിക, ഹെർമനറ്റിക്സ്. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ് അതിൽ കൂടുതൽ ആന്തോളജിയും എപ്പിസ്റ്റമോളജിയും എന്ന് കൂടുതൽ കിടക്കുന്നത്. മീമാംസ സ്കൂളില് ഈ ഹെർമനറ്റിക്സ് വരുന്നുള്ളൂ. അപ്പൊ ഇത് 6 സ്കൂൾസ് ഓഫ് ഫിലോസഫിയാണ്. നമ്മളിതൊന്നും കാര്യമായിട്ട് അറിയണ്ട, ഇങ്ങനെ ഉണ്ട് എന്ന് നമ്മളിതെല്ലാം ഏതിൽ പെടുത്തുന്ന വേദശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് കൊണ്ട് ഇതിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ ചാർട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ശ്രുതിയും അല്ലെ, വേദങ്ങളും ഉപനിഷത്തുകൾ, ശ്രുതിയിലും സ്മൃതിയിൽ വരുന്ന ഉപനിഷത്തുക്കളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ നമുക്കറിയേണ്ടതുള്ളൂ അല്ലെ. ബാക്കി സ്കൂൾസ് ഓഫ് ഫിലോസഫി ഒന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഈ വേദാംഗങ്ങൾ, കൽപ്പ, ശിക്ഷ, വ്യാകരണം അതൊക്കെ നമ്മൾ കൂടുതൽ ഗഹനമായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ ആവശ്യമായിട്ട് വരും, അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഹരേ കൃഷ്ണ. ഇത് വേദങ്ങളിൽ ഇതൊക്കെ നമ്മൾ ഇന്നലെ നോക്കിയതാണ് അല്ലേ. ഹരേ കൃഷ്ണ. ഗുരുവിന്റെ യോഗ്യതയെല്ലാം നമ്മൾ ഇന്നലെ കണ്ടതാണ്. ഈശോപനിഷത്ത് യജുർവേദത്തിലെ ശുക്ലപക്ഷത്തിലാണ് വരുന്നതും ഒന്നും പഠിച്ചു. പിന്നെ 108 ഉപനിഷത്തുകളിൽ 10 ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് ശ്വേതര ഉപനിഷത്താണ് കൂടുതലായിട്ട് പറഞ്ഞത് അല്ലേ. ശ്വേതര ഉപനിഷത്താണ് 11ാമത്തെ ഉപനിഷത്ത്. പിന്നെ ഇതിൻ്റെ ഉപനിഷത്തുകളുടെ പ്രാധാന്യം പറയുന്നു. അതിൽ പ്രത്യേകിച്ച് ഈശോപനിഷത്തിന്റെ പ്രാധാന്യം ഇവിടെ പറയുന്നത് ഇതിന്റെ സ്വഭാവം അനുസരിച്ച് വിശകലനപരവും തത്വചിന്താപരവുമായിട്ടുള്ളതാണ്. ഇത് മാധുര്യമുള്ളതാണ്, കാവ്യാത്മകമാണ്, പ്രാർത്ഥനാപരമായിട്ടുള്ളതാണ്. എന്നുവെച്ചാൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അവസാനം, ഞാൻ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം ഭഗവാനെ ഓർക്കണേ എന്നൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവസാനത്തെ 2 ശ്ലോകങ്ങളിൽ ഭഗവാൻ എന്നെ സ്മരിക്കണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഭഗവാനെ എപ്പോഴും നാമം കൊണ്ടും ഭക്തിക സേവനം കൊണ്ടും നമ്മൾ സ്മരിക്കുകയാണെങ്കിൽ അവസാന കാലത്ത് നമ്മൾ ഭഗവാനെ മറന്നു പോയാലും സ്മരിക്കാൻ വിട്ടുപോയാലും മരണസമയത്ത് ഭഗവാൻ നമ്മളെ ഓർത്തുകൊള്ളും എന്നാണ്. അപ്പൊ ഇവിടെ അവസാന ഘട്ടമാകുമ്പോൾ അഥവാ നമ്മൾ മറന്നു പോയാൽ ഭഗവാൻ ഞാൻ ചെയ്ത കാര്യങ്ങൾ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ, നല്ല കാര്യങ്ങളെല്ലാം ഓർത്തോളണേ എന്ന് പറയുന്നതാണ്. അപ്പൊ ഇത് പിന്നെ കാവ്യാത്മകം എന്ന് വെച്ചാൽ ഇത് മന്ത്രങ്ങളല്ലേ, മന്ത്രം ഒരു ഈണത്തിലൊക്കെയാണ് ചൊല്ലുന്നത് അല്ലേ. പിന്നെ വിശകലനപരം എന്നിവിടെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഏതാണ്, സത്യത്തിനെയും അസത്യത്തിനെയും വിദ്യയെയും അവിദ്യയെയും എല്ലാം ഇങ്ങനെ വിശകലനം ചെയ്ത് പറയുകയാണ്. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. ഇത് പിന്നെ ഫിലോസോഫിക്കലാണ് അല്ലെ. അതുകൊണ്ടാണ് ഇത് തത്വചിന്താപരമായത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതെന്താണെങ്കിലും നമുക്ക് പഠിക്കാനായിട്ട് വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ചിലയിടത്ത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും കാണാം എന്നിവിടെ പറയുന്നുണ്ട്. പരസ്പര വിരുദ്ധമായിട്ടുള്ള പിന്നെ ഇവിടെ പറഞ്ഞു ഏകദൈവ ആസ്തിക സ്വഭാവം എന്ന് പറയുന്നത് എല്ലാ ശ്ലോകത്തിലും ആരെ കാണാം, ഭഗവാന്റെ സാന്നിധ്യം കാണാം എന്നാണ്. എല്ലാത്തിലും ഭഗവാനുണ്ട്, ശ്രീകൃഷ്ണന് ഉണ്ട്. ഭഗവാന്റെ വ്യക്തിത്വത്തെ കുറിച്ച് പറയുന്ന അസംഖ്യം ഗുണങ്ങൾ നിറഞ്ഞതാണ്. അതിപ്പോ ഭഗവാനാണ് ഇതിന്റെ കേന്ദ്ര ബിന്ദു. അതാണ് ഏകദൈവ ആസ്തിക സ്വഭാവം എന്ന് പറഞ്ഞത്. ഭഗവാനാണ് ഇതിന്റെ എല്ലാം കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ഭഗവാനാണ് എന്നുള്ളത്. പിന്നെ ഇവിടെ പരസ്പര വിരുദ്ധമായ നമ്മൾ ഓരോ ശ്ലോകത്തിലെല്ലാം എടുക്കുമ്പോൾ മനസ്സിലാകും. ചിലയിടത്ത് പറയുന്നു ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു എന്ന് പറയും. ചിലയിടത്ത് പറയുന്നു വേറൊരു ശ്ലോകത്തിൽ പറയും അദ്ദേഹം വിദൂരസ്ഥനാണെങ്കിലും വളരെ ദൂരം ധാമത്തിൽ ഗോലോക വൃന്ദാവനത്തിലാണെങ്കിലും നമ്മൾ വിളിക്കുമ്പോൾ ഓടിയെത്തും അല്ലേ. അപ്പൊ സമീപസ്ഥനാണ്.
എന്നാണ്. ഇത് ചര അചരങ്ങൾ, ചലിക്കുന്നു ചലിക്കാതിരിക്കുന്നു, ചര അചരങ്ങളെ കുറിച്ച് എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. അപ്പൊ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. അപ്പൊ ധാമത്തിലായാലും വൈകുണ്ഠത്തിലായാലും നമ്മൾ ഒന്ന് വിളിക്കുമ്പോ നമ്മുടെ അടുത്ത് ഓടിയെത്തും. അപ്പൊ സമീപസ്ഥനാണ്. പിന്നെ സകലതിന്റെയും അകത്തും പുറത്തും ഉണ്ട്, അത് നമുക്കറിയാം അല്ലെ. നമ്മുടെ ഉള്ളിലും പരമാത്മ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. പിന്നെ എന്താണ്, എല്ലാ സൃഷ്ടിയും ഭഗവാന്റെ തന്നെയാണ്. സ്വധാമസ്ഥനാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. അപ്പൊ ഗോലോകത്തിരിക്കുകയാണെങ്കിലും ഓടിയെത്തുന്ന സെക്കൻഡിനകം ഇനി ഓടിയെത്തുന്നത് എന്തുകൊണ്ടാണ്? മനസ്സിനേക്കാൾ വേഗത കൂടിയതുകൊണ്ടാണ് അല്ലെ. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ച് ഇതിൽ പറയും. അതിനെയൊക്കെ നല്ല പോലെ കോർത്തിണക്കി കൊണ്ടുപോകാനായിട്ട് ഈ ഈശോപനിഷത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണൻ. പിന്നെ ഇത് നില പറഞ്ഞതാ, 4 ന്യൂനതകൾ നില പറഞ്ഞു. മനുഷ്യർക്ക് തെറ്റുപറ്റും, മായയ്ക്ക് വശംവദനാകും, ചതിക്കാനുള്ള പ്രവണതയുണ്ട്, അപൂർണമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ഉദാഹരണമൊക്കെ പറഞ്ഞു അല്ലേ. അപൂർണമായ ഇന്ദ്രിയം നമ്മൾ സൂര്യനെ കാണുന്നത് വളരെ ചെറുതായിട്ട്, പക്ഷെ സൂര്യൻ എന്താണ്, ഗ്രഹങ്ങളെക്കാൾ വലുതായിട്ടുള്ള. പിന്നെ ചതിക്കാനുള്ളത് നമുക്കറിയാം അല്ലേ. എല്ലാവരും അതാണ് കൂടുതലും കലിയുഗത്തിൽ ചതിക്കാനുള്ള പ്രവണതയും കൂടുതൽ. അതേപോലെ മായയ്ക്ക് വശംവദനാകാനും അതും സാധ്യത കൂടുതൽ. പിന്നെ എന്താ, ബുദ്ധി കുറവായതുകൊണ്ട് നമുക്ക് പറ്റുവാനും സാധ്യത ഉണ്ട്. പിന്നെ ഏതാ, അറിവിന്റെ പരിപൂർണമായിട്ടുള്ള ഉറവിടമാണ്. ആരാണ് ഉറവിടം? ഭഗവാൻ അല്ലേ. പരമദിവ്യോത്തമ പുരുഷൻ എന്താണ്, അറിവിന്റെ ഉറവിടമാണ്. അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഏതാണ്? വേദത്തിൽ കൂടെയാണ് അല്ലേ. അപ്പൊ നമ്മൾ നിരപേക്ഷ സത്യമാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. നിരപേക്ഷ സത്യം, അബ്സല്യൂട്ട് ട്രൂത്ത്. അബ്സല്യൂട്ട് ട്രൂത്തിനെ നമ്മൾ മനസ്സിലാക്കുന്നത് വേദത്തിൽ കൂടെയാണ് അല്ലെ. കാരണം എന്താ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായതുകൊണ്ട് നമുക്ക് ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അപ്പൊ പൂർണ്ണമായിട്ടുള്ള നമ്മൾ പറഞ്ഞ ശബ്ദ പ്രമാണമാണ് അല്ലെ. അപ്പൊ ശബ്ദ പ്രമാണമായിട്ടുള്ള വേദങ്ങളിൽ പറയുന്നത് എന്ത് ചെയ്യുന്നു? നമ്മൾ ഉൾക്കൊള്ളുകയാണ്, വിശ്വസിക്കുകയാണ്, നമ്മളത് സ്വീകരിക്കുകയാണ്. കാരണം എന്താ, വേദങ്ങൾ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അതിനെ ചോദ്യം ചെയ്യുന്നില്ല എന്നാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണം, അതിനാൽ നമുക്ക് പരിപൂർണമായ അറിവ് ലഭിക്കില്ല. അത് കാരണം നമ്മൾ എന്ത് ചെയ്യുന്ന, നമുക്ക് പരിപൂർണമായിട്ട് അറിവ് നൽകാൻ സാധിക്കത്തില്ല. അതേസമയം വേദങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള അറിവ് നൽകാനായിട്ട് സാധിക്കും. കാരണം എന്താ, വേദങ്ങൾ അതീന്ദ്രിയമാണ്, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ്, അതീതമാണ്. ഭഗവാനാൽ ആധ്യാത്മിക ലോകത്തിൽ നിന്നുള്ള ഒരു സൃഷ്ടിയായിട്ടാണ് അതിനെ കാണുന്നത്. വൈദിക തത്വങ്ങൾ പ്രമാണ രീതിയിലുള്ള സത്യമായിട്ട് സ്വീകരിക്കപ്പെടും. അപ്പൊ എന്താണ്, ഇത് സത്യമാണ്. കാരണം എന്താണ്, ഭഗവാന് സൃഷ്ടിക്കപ്പെട്ടതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഏതാണ്, വൈദിക തത്വങ്ങളെല്ലാം സത്യമാണ് എന്നാണ്. സത്യപ്രമാണം, പ്രമാണം എന്ന് വെച്ചാൽ തെളിവാണ് അല്ലെ. അപ്പൊ ഭഗവാൻ പറയുന്നത് കൊണ്ട് അർജുനൻ തന്നെ പറയുന്നുണ്ട് അല്ലെ. ഭഗവാൻ പറയുന്നത് കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് വേദങ്ങൾ ഭഗവാന്റെ സൃഷ്ടി ആയതുകൊണ്ട് വേദങ്ങളിൽ പറയുന്നത് നമ്മൾ സ്വീകരിക്കുന്നു, സത്യമായിട്ട് കണക്കാക്കുന്നു. മനുഷ്യജ്ഞാനത്തിന്റെ ക്രോഡീകരണമല്ല. ഇന്നലെ നമ്മൾ പറഞ്ഞു അപൗരുഷേയം അല്ലെ. അപൗരുഷേയം എന്ന് വെച്ചാൽ മനുഷ്യൻ എഴുതിയതല്ല അല്ലെ. അത് ശിഷ്യ പരമ്പരയിലൂടെ ഭഗവാൻ ബ്രഹ്മാവിനും, ബ്രഹ്മാവ് നാരദ മഹർഷിക്കും, നാരദ മഹർഷിയും വ്യാസ മഹർഷിക്കും, പിന്നെ വ്യാസ മഹർഷിയുടെ ശിഷ്യ കൂട്ടങ്ങൾക്ക് അല്ലെ, ധാരാളം ശിഷ്യന്മാർക്ക് ഇത് പകർന്നു നൽകി. ആ പരമ്പരയിലൂടെയാണ് ഇതെല്ലാവർക്കും പകർന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് അപൗരുഷേയമാണ്, മനുഷ്യരാൽ രചിക്കപ്പെട്ടത് അല്ല എന്നാണ്. ഇത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. സാമ്യങ്ങൾ, ചാണകവും ശംഖം. എന്താണ്, ശംഖം എന്ന് പറയുന്ന ഒരു ജീവിയാണ് അല്ലെ, അതിന്റെ തോടാണ് അല്ലെ. അപ്പൊ അത് പക്ഷെ നമ്മൾ എന്താണ്, പുണ്യ സാധനമായിട്ടാണ് ക്ഷേത്രത്തില് ശംഖൂതുന്നു, പൂജയ്ക്ക് മുന്നേ ശംഖൂതുന്നു അല്ലെ. ശംഖൂതിയാണ് എല്ലാവരെയും ഉണർത്തുന്ന, ഭഗവാനെ എല്ലാം ഉണർത്തിയിട്ടാണ് നമ്മൾ ആരാധന തുടങ്ങുന്നത്. ചാണകം എന്താണ്, മലിനമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം ശുദ്ധീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചാണകം ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു അല്ലെ. വീടുകളെല്ലാം ചാണകം മെഴുകിയതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ കൊയ്ത്തുണ്ടെങ്കിലും, വയലൊക്കെ ഒരുപാടുണ്ടെങ്കിലും
നെല്ല് കൊയ്ത് കൊണ്ടുവരുന്നത്, ചാണകം മെഴുകിയ മുറ്റത്തായിരിക്കും അതൊക്കെ കൊണ്ടുവന്ന് കൂട്ടുന്നതും അടിച്ചെടുക്കുന്നതും ഒക്കെ. അപ്പൊ മണ്ണിളകാതിരിക്കാൻ വേണ്ടി ചാണകമാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ അത് നമ്മളത് പിന്നെ സന്ധ്യയ്ക്ക് ചാണകം തളിക്കും. വീടുകളുടെ മുന്നിൽ ചാണകം തളിച്ച അത് ഓടിക്കും ദുർദേവത അല്ലെ, ലക്ഷ്മിയെ സ്വീകരിക്കുകയും ലക്ഷ്മിയുടെ ചേട്ടത്തി ആരാണ്, ജ്യേഷ്ഠ ഭഗവതി, ജ്യേഷ്ഠ ഭഗവതിയെ നമ്മൾ ഓടിക്കുകയും ചെയ്യും അല്ലെ. ചാണകം തളിച്ചാണ് അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ചാണകവും ഇല്ല, അതുള്ള ആചാരവും ഇല്ല അല്ലെ. പിന്നെ വേദങ്ങൾ അമ്മയെ പോലെയാണ്, അത് നമ്മൾ ഇന്നലെ കണ്ടത്. കാരണം എന്താണ്, സത്യസന്ധമായിട്ട് അച്ഛനെ പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്, അമ്മയാണ്. അതേപോലെ നമ്മുടെ അമ്മയായിട്ട് നമ്മൾ വേദങ്ങൾ സത്യസന്ധമായിട്ട് വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളാണ് വേദങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് നമ്മൾ പഠിച്ചത് പ്രത്യക്ഷ, അനുമാന, ശബ്ദ പ്രമാണങ്ങള്. പിന്നെ 2 പ്രക്രിയ പഠിച്ചു, ആരോഹണം, അവരോഹണം, അല്ലെങ്കിൽ നിഗമനം, അനുമാനം അല്ലേ. അപ്പോ അതില് കൃഷ്ണനിൽ നിന്ന് വരുന്ന അനുമാനമാണ് പിന്നെ നമുക്ക് വിശ്വസനീയമായിട്ടുള്ളത്. പിന്നെ വേദജ്ഞാനമാണ് പരമ അധികാരി. കാരണം അത് ശബ്ദശ്രുതിയാണ്, ഭഗവാനിൽ നിന്ന് വന്നതാണ്. പ്രത്യക്ഷവും അനുമാന പ്രണാമവും നിരസിക്കുന്നില്ല എങ്കിലും ഏതാണ് ശരി, വേദങ്ങളാണ് ശരി അല്ലേ. അപ്പോ അതാണ് ശരിയായിട്ടുള്ള. ഇവിടെ നമ്മൾ പറഞ്ഞുണ്ട് അനുമാനമാണ് ശരിയായിട്ടുള്ളത് അല്ലെ. നിഗമനം അതിന് തെറ്റുപറ്റും. കാരണം എന്താ, അത് മനുഷ്യരാണ് അല്ലെ. നിഗമനത്തിൽ എത്തുന്നതൊക്കെ മനുഷ്യരാണ് അല്ലെ. പരീക്ഷണങ്ങൾ നടത്തുന്നതും ഒബ്സർവേഷൻസ് നടത്തുന്നതൊക്കെ മനുഷ്യരാണ്. അതുകൊണ്ട് മനുഷ്യനും തെറ്റുപറ്റും, മായയാൽ അപഹൃതരാകും എന്ന് നമ്മളിവിടെ പഠിച്ചു. ചീറ്റിങ് സ്വഭാവമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ തെറ്റുകൾ വരാം, വിശ്വസനീയത കുറയും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നു. ശാസ്ത്രം ശരീരത്തിനുള്ളിൽ ആത്മാവിനെ കണ്ടെത്തിയില്ല, അതിനാൽ ആത്മാവില്ലെന്ന് പറയും ശാസ്ത്രം. ആത്മാവിനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അല്ലെ. ശരീരത്തിൽ എവിടെയാണ് ആത്മാവ്? ഹൃദയത്തിലെന്ന് പറയുന്നു. പക്ഷെ ഹൃദയം തുറന്ന് നോക്കിയാൽ കാണാൻ പറ്റുമോ? ഇല്ല അല്ലെ. പക്ഷെ എന്താണ് എന്ന് വെച്ചിട്ട് ആത്മാവില്ലെന്ന് പറയോ? അപ്പൊ നമ്മൾ എന്താണ്, വേദങ്ങൾ പറയുന്ന നാം ശരീരമല്ല, നാം നിത്യമായ ആത്മാക്കളാണ്. ഭഗവത്ഗീതയും അത് തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീതയും വേദങ്ങളും എന്നതുകൊണ്ട് നമ്മൾ നിത്യമായിട്ടുള്ള നാശമില്ലാത്ത ആത്മാക്കളാണെന്ന് ശബ്ദം പറയുന്നു. ശബ്ദം ആണ് അല്ലെ, ശബ്ദ പ്രമാണമാണ്. അത് നമ്മൾ എഴുതപ്പെട്ടതല്ല, ഭഗവാൻ പറഞ്ഞു. ഭഗവത്ഗീതയിലൂടെയും വേദങ്ങളിലൂടെയും നമ്മളത് വിശ്വസിക്കുന്നു എന്നാണ്. അപ്പൊ ശബ്ദ പ്രമാണമാണ് അത്, നമ്മളത് വിശ്വസിക്കുന്നു. ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ വേണമെങ്കിൽ നോട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. എഴുതിയെടുക്കാണോ? ആണ് ആ ആണ് മാതാശ്രീ. എന്നാ പെട്ടെന്ന് എഴുതിക്കോളൂ. വേദത്തിന്റെ അർത്ഥം ഒരു ബദ്ധാണ്, ബന്ധമല്ല. ബദ്ധ ആത്മാവിന്റെ 4 ന്യൂനതകൾ ഇന്നലെ പറഞ്ഞതാണ് അല്ലെ. 3 പ്രമാണങ്ങൾ. അറിവ് സംഭവിക്കുന്നതിന് ശ്രേഷ്ഠമായ ഉപാധിയാണ് ശബ്ദ പ്രമാണം എന്നതിന്റെ കാരണങ്ങൾ നമ്മളിപ്പൊ പറഞ്ഞതാണ് അല്ലെ. കാരണങ്ങൾ ഭഗവാനിൽ നിന്ന് വന്നതാണ് അല്ലെ. ആ കാരണങ്ങളാണ്. ഭൗതിക ലോകത്തിലെ 2 വിഭാഗത്തിൽപ്പെട്ട അറിവ് ഏതാണ്? ശ്രുതി, സ്മൃതി. യഥാർത്ഥ ഗുരുവിന്റെ 2 യോഗ്യതകൾ. അദ്ദേഹത്തിന് ബ്രഹ്മണ്യം ഉണ്ടായിരിക്കണം, ഗുരുശിക്ഷ പരമ്പരയിലൂടെ വന്നതായിരിക്കണം അല്ലെ. യഥാർത്ഥത്തിലുള്ള അതാണ് ഉറവിടത്തിൽ നിന്ന് അറിവ് നേടിയ ആളായിരിക്കണം. അങ്ങനെയുള്ള യോഗ്യതകളെല്ലാം നമ്മൾ പറഞ്ഞായിരുന്നു. പിന്നെ ഹരേ കൃഷ്ണ. പിന്നെ നമ്മൾ ഇനി ഏതാണ് മേളിലോട്ട് പോയിട്ട് പിന്നെ എങ്ങനെയാണ് ഇതിന്റെ ഒഴുക്കെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓരോ അധ്യായങ്ങളും മന്ത്രങ്ങളും. ഹരേ കൃഷ്ണ മാതാശ്രീ. ആ
ഇത് ഇൻട്രൊഡക്ഷൻ അല്ലേ ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അതെ, ഇൻട്രൊഡക്ഷൻ തന്നെ. അതിൽ ഓരോ അധ്യായങ്ങളും, ഓരോ അധ്യായം അല്ല, ഓരോ മന്ത്രത്തിന്റെ പ്രാധാന്യം പറയുന്നുണ്ട് അവതരണത്തിൽ തന്നെ. അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ആദ്യം ഇതിൽ വരുന്നത് ധ്യാനം ആണ് വരുന്നത്. നമ്മൾ ഏത് ഉപനിഷത്ത് എടുത്താലും അതിലൊരു ധ്യാനം കാണും, അല്ലേ? അപ്പൊ 4 ചോദ്യം വരെ എഴുതിയോളൂ. എഴുതി കഴിഞ്ഞില്ല, അതിനിടയ്ക്ക് വർത്താനം പറഞ്ഞിട്ടല്ല. മാറ്റി മാതാസ് അതിനിടയ്ക്ക് വർത്താനം പറഞ്ഞിട്ടാ മാതാജി എഴുതി കഴിഞ്ഞില്ല ക്വസ്റ്റ്യൻസ്. ഒരു 4 ആയതേ ഉള്ളു കേട്ടോ. ധ്യാനം ഒന്ന് മനസ്സിലായി മാതാജി പറയൂ ചോദ്യങ്ങളൊന്ന്. എഴുതാൻ ഇന്നലെ കേട്ടതാണ്, കേട്ട ചോദ്യങ്ങളാ. നമുക്ക് ലാസ്റ്റിൽ എഴുതാം. ലാസ്റ്റിൽ ഒന്നുകൂടെ ഇട്ടേരാം, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നോളാം. ഞാൻ ചോദ്യങ്ങൾ തന്നെയല്ലേ ഇത്? അതെ തന്നെ, എല്ലാം ഇന്നലത്തെ ചോദ്യം തന്നെ. ഇത് കിടന്നതുകൊണ്ട് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. ഇന്നലെ നമ്മൾ ഇതിനേക്കാളും കൂടുതൽ പറയണ്ടായി, അല്ലേ? അപ്പൊ ശ്ലോകങ്ങൾ ആദ്യം ധ്യാനം ആണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് 1 മുതൽ 18 വരെ ശ്ലോകങ്ങളാണ് ഇതിൽ വരുന്നത്. നമ്മൾ ഉപദേശാമൃതത്തിൽ 12 ശ്ലോകം. ഇതിന് ശ്ലോകം എന്നല്ല പറയുന്ന, മന്ത്രമാണ്. ഉപനിഷത്തിന്റെ മന്ത്രങ്ങൾ എന്നാണ് പറയുന്നത്, ശ്ലോകം എന്നല്ല, മന്ത്രങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലേ. അപ്പൊ അത് ശ്ലോകം എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നതാണ്. ഇത് രഹസ്യമായിട്ട് പറയുന്ന മന്ത്രമാണ്. അപ്പൊ ഇവിടെ ഒന്നാമത്തേതില് 1 മുതൽ 3 വരെയുള്ളതില് ഭഗവാൻ എന്താണ്, എല്ലാം ഭഗവാനിൽ നിന്ന്, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഭഗവാൻ സർവ്വതിന്റെ അധിപനാണ്. പിന്നെ നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. വസ്തുവകളും അതുപോലെയൊക്കെ ഉള്ള കാര്യങ്ങളും നമുക്ക് ഓരോരുത്തർക്കും ഓരോ പങ്ക് തന്നിട്ടുണ്ട്, ഓരോ കോട്ട എന്നാണ് പറയുന്നത്. ആ കോട്ടയെ നമ്മൾ ഉപയോഗിക്കാവൂ. അന്യന്റെ വസ്തുക്കൾ നമ്മൾ പിടിച്ചെടുക്കരുത് എന്നുള്ള കാര്യങ്ങളാണ് 1 മുതൽ 3 വരെ ഉള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. 4 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളില് അത് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ ഈശൻ എന്നാണ് പറഞ്ഞത്. ഈശോപനിഷത്തല്ലേ, അതുകൊണ്ട് ഇതിൽ പറയുന്ന ഈശൻ എന്നാണ്. ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നത് ഏത് പേരിലാണ്? ഈശൻ, ഈശൻ എന്നാ പറയുന്നത്. അപ്പൊ ഈശനെ മനസ്സിലാക്കാനുള്ള ആത്മീയമായിട്ടുള്ള ഒരു വിഷൻ നമുക്കുണ്ടായിരിക്കണം എന്നാണ്. അത് നമുക്ക് നമുക്ക് ബുദ്ധി ലിമിറ്റഡ് ആണ്, അല്ലെ? നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് നിയന്ത്രിതമായിട്ടുള്ള ബുദ്ധി ആയതുകൊണ്ട് ഭഗവാൻ ആരാണ്? അചിന്ത്യനാണ്. മനസ്സിലാക്കാൻ പറ്റാത്ത അത്ര ഹയർ ലെവലിലുള്ള ഭഗവാനെ നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു മഹാഭാഗവതന് മനസ്സിലാക്കാൻ പറ്റും. ഭാഗവതം നമ്മൾ ഭാഗവതൻ ആരാണ്? സത്വഗുണത്തിലുള്ള, അല്ലെ, ശുദ്ധ സത്വഗുണത്തിലെത്തിയ ആളാണ് മഹാഭാഗവതൻ എന്ന് പറയുന്നത്. വ്യാസ മഹർഷിയെ പോലുള്ളവർക്കെല്ലാം ഭഗവാന് എങ്ങനത്തെ ഭഗവാനാണ്? അചിന്ത്യനായ ഭഗവാൻ. ചിന്തിക്കാൻ പോലും കഴിവാൻ പറ്റാത്ത അത്രയ്ക്ക് ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാന്റെ സ്ഥാനം. അപ്പൊ അത് യോഗികൾക്ക് മഹാഭാഗവതനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ എന്നാണ് പറയുന്നത്. പിന്നെ അതാണ് ഇവിടെ 6, 7 ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ദിവ്യ ഗുണങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാല് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സ്വമേധയാ നമുക്ക് നേടാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത 9 മുതൽ 11 വരെയുള്ള ശ്ലോകം ജ്ഞാനത്തിനെ പോഷിപ്പിക്കുന്നതിനെയും അജ്ഞാനത്തിന്റെയും താരതമ്യപ്പെടണം. ജ്ഞാന അജ്ഞാന താരതമ്യമാണ് അവിടെ നടത്തുന്നത്. ജ്ഞാന അജ്ഞാനം എന്ന് പറയുമ്പോൾ വിദ്യ, ജ്ഞാനം എന്ന് പറയുന്ന വിദ്യ, അല്ലെ? അജ്ഞാനം എന്ന് പറയുന്നത് ഏതാണ്? അവിദ്യ. അവിദ്യയാണ് അജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ആ വിദ്യയെയും അവിദ്യയെയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് 9 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ചിലയിടത്ത് വിദ്യ നല്ലതായിട്ടും പറയും, ചിലയിടത്ത് വിദ്യ മോശമായിട്ടും പറയും. അതൊക്കെ നമ്മൾ ഓരോ ശ്ലോകം പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകാം. ഹരേ കൃഷ്ണ. അടുത്ത തെറ്റ് ശരിയുമായിട്ടുള്ള ഈശ്വര ആരാധനയെ കുറിച്ചാണ് അടുത്ത് പറയുന്നത്. 12, 14 നിരപേക്ഷമായിട്ടുള്ള ആരാധനയെ കുറിച്ചാണ് പറയുന്നത്. അതും അപേക്ഷമായിട്ടുള്ള ആരാധന എന്ന് വെച്ചാൽ ശരിയായിട്ടുള്ള ആരാധനയും തെറ്റായിട്ടുള്ള ആരാധനയും അവിടെയും താരതമ്യ പഠനം വരുന്നുണ്ട്.
പിന്നെ ഏതാണ് ദേവതാരാധന തെറ്റായിട്ട് വരുന്നുണ്ട് അല്ലെ. അതേസമയം നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള ആരാധന, ഈശനെ കുറിച്ചുള്ള ഈശന് വേണ്ടിയിട്ടുള്ള ആരാധന ഏതാണ് സത്യമായിട്ട് വരും അല്ലെ. അപ്പൊ അതിന് നമ്മൾ ഒരു പുതിയ വാക്ക് വരും, സംഭൂതി അസംഭൂതി എന്നുള്ള വാക്കാണ്. സംഭൂതി ഈശനെ നമ്മൾ ആരാധിക്കുന്നത്, അസംഭൂതി എന്ന് പറയുമ്പം ആരെ ആരാധിക്കുന്നതാണ്? ദേവതമാരെ ആരാധിക്കുന്നത്. അത് നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചിട്ടുണ്ട് അല്ലെ. ആരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്? ഹരേ കൃഷ്ണ. ശരി. ഈശനെ അല്ലെ, ഈശനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ദേവതമാരെ ആരാധിച്ചാൽ നമ്മൾ അവരുടെ ലോകത്ത് പോകും, പിന്നെ നമുക്ക് വീണ്ടും ജനിക്കേണ്ടി വരും അല്ലെ. അതേസമയം അനശ്വരത ലഭിക്കണമെങ്കിൽ നമ്മൾ ആരാധിക്കണം, ഈശനെ ആരാധിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ രണ്ടിനെ കുറിച്ച് അറിയണം, എന്നാല് ശരിയേത് തെറ്റേതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലെ. ദേവതമാരെ കുറിച്ച് അവരെ ആരാധിച്ച എന്ത് കിട്ടുമെന്ന് നമ്മൾ അറിയണം. ചിലപ്പോ പുണ്യലോകങ്ങളിലൊക്കെ പോയെന്നിരിക്കും, പക്ഷെ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അതേസമയം ഈശനെ അതാണ് സംഭൂതിയെ ആരാധിച്ചാല് നമുക്ക് മടങ്ങി വരവില്ല അല്ലെ, നമ്മൾ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. 15 മുതൽ 18, 19 അല്ല 18 ശ്ലോകങ്ങളാണ്. 18 വരെയുള്ളതില് ഭഗവാനെ എന്താണ് പ്രാർത്ഥിക്കുകയാണ്. ഏതൊരു ആത്മീയ രൂപത്തില് ഭഗവാന് വെളിപ്പെടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളാണ്. അയ്യോ കരുണാമയനായ ഭഗവാനെ, അഭ്യുദയകാംക്ഷി സാക്ഷാത്കാരം നൽകണേ, എനിക്ക് അങ്ങയോടുള്ള ബന്ധം മനസ്സിലാക്കി തരൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനകളാണ് 15, 16. പിന്നെ ഞാൻ അങ്ങേക്കായി സമർപ്പിച്ച ത്യാഗങ്ങളും സേവനങ്ങളും എല്ലാം എന്ത് ചെയ്യണം? ദയവായി സ്മരിക്കണേ എന്ന് 17 പറയുന്നുണ്ട്. 18 പറയുന്നുണ്ട്, എന്റെ എല്ലാ പാപങ്ങളും നശിപ്പിച്ച് അങ്ങയെ പ്രാപിക്കാനുള്ള പാത വെളിപ്പെടുത്തി തരണേ. അപ്പൊ 15 മുതൽ 18 വരെ ഇങ്ങനെയുള്ള ഓരോ റിക്വസ്റ്റുകളാണ് അല്ലെ ഭഗവാന്റെ അടുത്ത്. നമ്മൾ ദിവസവും കൊടുക്കുന്നുണ്ട് ഒരു നീണ്ട പട്ടിക അല്ലെ. അപ്പൊ ഇവിടെ ആരാണ്? മുനിയും കൊടുക്കുന്നുണ്ട്, ഒരു 2-3 പട്ടികയെ കൊടുക്കുന്നുള്ളൂ അല്ലെ. 15 മുതൽ 18 വരെയാണ്, നമ്മളെക്കാളും കുറവാണ് കൊടുക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ എന്താണ്? അപ്പൊ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ബന്ധം മനസ്സിലാക്കി തരൂ എന്ന് പറയുന്നു. എന്നെ സ്മരിക്കണേ ഭഗവാനെ അവസാന ഘട്ടത്തില് എന്നൊക്കെയാണ് പറയുന്നത്. എന്റെ അവസാന ഘട്ടം വരുമ്പോ എന്നെ ഓർത്തോളണേ, പിന്നെ എന്റെ എല്ലാ പാപങ്ങളും നശിപ്പിച്ച് എനിക്ക് ശരിയായിട്ടുള്ള വഴി വെളിവാക്കി തരണേ ഭഗവാനിലെത്താനുള്ളത് എന്നൊക്കെയാണ് അവസാന പ്രാർത്ഥനകള് വരുന്നത്. അപ്പൊ അങ്ങനെ എന്താണ് ഈ 18 അധ്യായങ്ങൾ അങ്ങനെ പോവുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അടുത്ത ശ്ലോകം നമുക്ക് തുടങ്ങി വെക്കാം. ഹരേ കൃഷ്ണ മാതാജി. അംബിയ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് സ്റ്റോപ്പ് ചെയ്താലേ എനിക്ക് അടുത്തത് എടുക്കാൻ പറ്റുമോ? അത് ക്ലോസ് ചെയ്യണം മാതാജി. പക്ഷെ അടുത്തത് ഇവിടെ പിടിച്ചിട്ടിരുന്നാണല്ലോ മാതാജി, കാണുന്നില്ല. താഴെ മിനിമൈസ് ചെയ്ത ഇതിനകത്തുണ്ടോ നോക്കോ? നോക്കി മിനിമൈസ് ചെയ്തിട്ടിരുന്നാണ്. ഇതില് വേറെ ഓരോന്നാണ് കാണുന്നത്. ഇത് ചിലപ്പോ മിനിമൈസ് ചെയ്തിരുന്നെങ്കിൽ കാണുമായിരുന്നായിരിക്കും അല്ലെ. അതെ അതെ. ഇനിയിപ്പോ പോട്ട് സമയമായി. അപ്പൊ ശ്ലോകം ഒന്ന് ചൊല്ലാം നമുക്ക്. ധ്യാനമാണ്. അപ്പൊ എല്ലാ ഉപനിഷത്തിനും തുടക്കം എന്തായിരിക്കും? ഒരു ധ്യാനമായിരിക്കും എല്ലാ ഉപനിഷത്തിനും വരുന്നത്. അപ്പൊ ധ്യാനം എന്ന് പറയുന്നത് പൂർണ്ണനായ പരമ ദിവ്യോത്തമ പുരുഷനെ നമ്മൾ ധ്യാനിക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. എല്ലാ ഉപനിഷത്തുകൾക്കും ഒരു ധ്യാന മന്ത്രം കാണും. ഇപ്പം വേദാന്ത പാഠങ്ങളുടെ മംഗള പ്രാർത്ഥനയായിട്ടാണ് ഈ ധ്യാന മന്ത്രത്തെ കണക്കാക്കുന്നത്. ശാന്തി മന്ത്രമെന്നും ഇത് പറയുന്നുണ്ട്. ഇപ്പൊ ഓം ശാന്തി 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 എന്ന അവസാനം പറയും.
നമ്മുടെ ബുക്കിൽ കൊടുത്തിട്ടില്ല, എന്നാൽ ഈ ശ്ലോകത്തിന്റെ അവസാനം അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ശാന്തി മന്ത്രം എന്നും പറയുന്നുണ്ട്. മംഗള പ്രാർത്ഥന എല്ലാം നന്നായിട്ട് വരണേ എന്നുള്ളതാണ് മംഗള പ്രാർത്ഥന. എന്തിനാ മംഗളം? ഭൗതിക വിഷയങ്ങളിൽ നമ്മൾ എപ്പോഴും വ്യാപരിച്ചു, നമ്മുടെ മനസ്സ് എപ്പോഴും ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നെട്ടോട്ട് ഓടുന്ന ഒരു മനസ്സാണല്ലേ, അതിന്റെ പുറകെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സാണ്. അപ്പൊ അതിനെന്താണ്, ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയ വിചാരങ്ങളെ, ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടുള്ള വിചാരങ്ങളെ നിയന്ത്രിക്കാനായിട്ടും നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കിയിട്ട് ഭഗവാനില് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ധ്യാന മന്ത്രം ചൊല്ലുന്നത്. അത് ഭക്തിയോടെ ചൊല്ലണം, ശ്രദ്ധയോടെ ചൊല്ലണം, അർത്ഥചിന്തയോടെ ചൊല്ലണം. അങ്ങനെ ചൊല്ലിയാല് നമുക്ക് എത്ര പാടുള്ള കാര്യങ്ങളാണെങ്കിലും, പാഠങ്ങളാണെങ്കിലും, തത്വങ്ങളാണെങ്കിലും, ഉപനിഷത്തല്ലേ, അപ്പൊ ഇച്ചിരി പാടുള്ളതാണല്ലേ. അപ്പൊ എത്ര കഠിനമായിട്ടുള്ള പാടുള്ള തത്വങ്ങളാണെങ്കിലും നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും എന്നാണ്. അത് നമുക്ക് മനസ്സിലാക്കാനുള്ള ശക്തി ഈ ധ്യാന മന്ത്രം നൽകും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ധ്യാന മന്ത്രം ആദ്യം ജപിക്കുന്നത്. അപ്പൊ ഉപനിഷത്ത് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ധ്യാന മന്ത്രം ജപിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണെന്നാണ്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ധ്യാന മന്ത്രം ചൊല്ലി നമുക്കിന്ന് അവസാനിപ്പിക്കാം. ധ്യാനം, ഈശോപനിഷത്തിന്റെ ധ്യാനം ഇതാണ്. വേറെ ഉപനിഷത്തേക്ക് വേറെ ധ്യാന മന്ത്രം കാണും. ചിലതിന് ഒരേ മന്ത്രം തന്നെ ചില ഉപനിഷത്തുകൾക്കും കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. മറ്റൊരു ഓം ശാന്തി ശാന്തി. അപ്പൊ ഇതിൽ കൊടുത്തിട്ടില്ല, മറ്റേ ശരിക്കും കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ 3 തരത്തിലുള്ള ഏതാണ് താപത്രയങ്ങളുണ്ടല്ലോ. താപത്രയങ്ങൾ ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം അല്ലെ. അപ്പൊ ഈ 3 താപത്രയങ്ങൾ, 3 വേണ്ട താപത്രയങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് നമ്മൾ ഓം ശാന്തി ശാന്തി ശാന്തി. ഈ 3 ശാന്തിയും ഇതാ ഉദ്ദേശിക്കുന്നത്. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികമായിട്ടുള്ള ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ ഇല്ലായ്മ ചെയ്യണം എന്നാണ്. എന്നിട്ട് നമുക്ക് എന്ത് തരിക? ശാന്തി തരിക എന്നുള്ളതാണ്. അപ്പൊ ഇത് ഈ രീതിക്ക് നമ്മൾ വായിക്കണം. മന്ത്രം ധ്യാന മന്ത്രം ചൊല്ലണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അപ്പൊ അങ്ങനെയാണ് ചൊല്ലേണ്ടത്. അപ്പൊ അത് നമ്മൾ മന്ത്രം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കണം, അക്ഷരത്തെറ്റ് വരാൻ പാടില്ല. ശ്ലോകത്തിനേക്കാളും വളരെ നേരത്തെ പറഞ്ഞില്ലേ, അർത്ഥം മനസ്സിലാക്കി ചൊല്ലണം എന്ന് പറഞ്ഞല്ലേ. അപ്പൊ ഏത് മന്ത്രമാണെങ്കിലും അർത്ഥം മനസ്സിലാക്കി ശ്രദ്ധയോടെ ഏകാഗ്രതയോടെ പിന്നെ മനസ്സ് ഇതിൽ തന്നെ ഏകാഗ്രമാക്കി ഭക്തിയോടെ ചൊല്ലണം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പുസ്തകമുള്ളവര് നാളെ ഈ ശ്ലോകം ധ്യാന മന്ത്രം, ശ്ലോകമല്ല ധ്യാന മന്ത്രം പഠിച്ചു വരിക. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേ